Hi all, welcome to my YouTube channel. Ellavarkum AnsiTech YouTube channel ku swagatham. Electrical question bank series 51 aanu. Assistant electrical inspectorate, assistant engineer, sub engineer, adupole overseer grade 1 grade 2, pump operator, IT electrician exams ellam useful aayirikkum. Nammal idendellam online coaching kodukkunnundu. Appo interest ayalla avarku ee number il WhatsApp cheya allengi call cheya. Okay? Appo nammal sub engineer de pudhiya batchum running aanu. Okay? Appo interest ayalla avarku message cheya. Okay? अब नाम अन अकाडमी डेली ना टू हवर्स लाइव क्वेश्चन पेपर डिस्कशन अब टॉपिक वाइज एमसीक्यू नमुक पत्र क्लास अब नमक मूं मणी की क्लास नम्बर एस्टिमेशन डिजाइन एस्टिमेशन कोस्टिंग डोमेस्टिक वायरिंग अब एर्थिंग केबल्स इंटे टॉपिक वाइज एमसीक्यू ना डिस्कस अब एल लाइव वह अब लिंक या डिस्क्रिप्शन ओके अब ना अन अकाडमी नॉन टेक्निकल बैच कोर्स डीटेल्स अब 90 डे कोर्स फॉर एलडीसी मेन एक्साम जेदा 10th लेवल न्यू सिलेबस प्रकार 7th जून स्टार्ट बैचस करंटली रणिंग अब दिशा 100 डे बैच कोर्स फॉर 12th लेवल मेन एक्साम 8th जूलई स्टार्ट बैचा दौत्य 70 डे कोर्स फॉर सेकंड असिस्टेंट और डिग्री लेवल एक्साम अद फस्ट जूलई स्टार्ट रणिंग टॉप एजुकेटर्स क्लास कंप्लीट कोर्स ऑन एचएससी सोशल साइंस 23rd जून स्टार्ट बैचा अब ऑफर प्रीलिम्स अब सेकंड असिस्टेंट एक्साम प्रिपेयर डिग्री लेवल अब एलडीसी एक्साम प्रिपेयर जूलई 4th 11th 18/25 2 PM आने डिग्री लेवल 8 PM आने नमें एलडीसी अब इन नमक एक्साम अब निर्दे नमु फस्ट क्री 1 year सब्सक्रिप्शन सेकंड टू 5th आने 75% स्कॉलरशिप ऑन 1 year सब्सक्रिप्शन 6th to 10th आने 50% स्कॉलरशिप 1 year सब्सक्रिप्शन ओके नोक प्लस फीचर्स आने कंप्लीट सिलेबस अनलिमिटेड PDF नोट्स अलग अनलिमिटेड प्राक्टिस टेस्ट रेगुलर डाउट क्लियर सेशन बाय टॉप एजुकेटर्स जूलई ऑफर आने ऑफर वैलिडिटी 3+1 कोम 3 सब्सक्रिप्शन कूड़ी सौजन्य नल्को 12+2 कोम 12 सब्सक्रिप्शन 2 कूड़ी सौजन्य नल्को ओके ओर मंथली फीस 10% ऑफ माय रेफरल कोड सीनु एनसी यूसी आने 10% ऑफ लिखा ओके नमें अन अकाडमी ओके अब नमुक नमें क्वेश्चन बैंकोव फस्ट क्वेश्चन विच ऑफ दि फॉलोइंग इज यूज्ड टू मेंटेन कांस्टेंट वोल्टेज इन द फीडर सर्क्यूट विच ऑफ दि फॉलोइंग इज यूज्ड टू मेंटेन कांस्टेंट वोल्टेज इन द फीडर सर्क्यूट इंडक्शन रेगुलेटर बूस्टर टैप चेंजर फेस एडवांसर ऐसा इट ऑप्शन ए इंडक्शन रेगुलेटर രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ദ 400 വോൾട്ട് ഡിസ്ട്രിബ്യൂഷൻ ലൈൻസ് ആർ കോമൺലി നോൺ ആസ് ഫീഡേഴ്സ് ആണോ സർവീസ് മെയിൻ ആണോ സബ്സ്റ്റേഷൻ ആണോ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആണോ ഇറ്റ് ഈസ് ഓപ്ഷൻ ഡി ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ദ ഫീഡർ ഈസ് ഡിസൈൻഡ് മെയിൻലി ഫ്രം ദ പോയിന്റ് ഓഫ് വ്യൂ ഓഫ് എന്തിൻ്റെ ബേസിലാണ് ഫീഡർ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇറ്റ്സ് കറണ്ട് കാരിങ് കപ്പാസിറ്റി ആണോ വോൾട്ടേജ് ഡ്രോപ്പ് ആണോ ഓപ്പറേറ്റിംഗ് വോൾട്ടേജ് ആണോ ഓപ്പറേറ്റിംഗ് ഫ്രീക്വൻസി ആണോ ഇറ്റ് ഈസ് ഓപ്ഷൻ എ ഇറ്റ്സ് കറണ്ട് കാരിങ് കപ്പാസിറ്റി ആണ് ഫാക്ടർ ഓഫ് സേഫ്റ്റി ഈസ് ദ റേഷ്യോ ഓഫ് ഇത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റൻ ആണ് ഫാക്ടർ ഓഫ് സേഫ്റ്റി ഈസ് ദ റേഷ്യോ ഓഫ് പെർമിസിബിൾ സ്ട്രെസ് ഡിവൈഡ് ബൈ അൾട്ടിമേറ്റ് സ്ട്രെസ് ആണോ അൾട്ടിമേറ്റ് സ്ട്രെസ് ബൈ പെർമിസിബിൾ സ്ട്രെസ് ആണോ പെർമിസിബിൾ സ്ട്രെയിൻ ബൈ അൾട്ടിമേറ്റ് സ്ട്രെയിറ്റ് ആണോ ഏതാണ് ഇറ്റ് ഇസ് ഓപ്ഷൻ ബി ആണ് അൾട്ടിമേറ്റ് സ്ട്രെസ് ബൈ പെർമിസിബിൾ സ്ട്രെസ് ആണ് അൾട്ടിമേറ്റ് സ്ട്രെസ് ബൈ പെർമിസിബിൾ സ്ട്രെസ് ആണ് ഫാക്ടർ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത് അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എ ഡി സി 2-വയർ ഡിസ്ട്രിബ്യൂട്ടർ സിസ്റ്റം സപ്ലൈസ് എ കോൺസ്റ്റന്റ് ലോഡ് വാട്ട് ഈസ് ദ സേവിംഗ് ഇൻ കോപ്പർ ഇഫ് ദ വോൾട്ടേജ് ഇസ് ഡബിൾഡ് വിത്ത് ദ പവർ ട്രാൻസ്മിറ്റഡ് റിമൈനിങ് ദ സെയിം ഒരു ഡി സി 2-വയർ ഡിസ്ട്രിബ്യൂട്ടർ സിസ്റ്റമാണ് കോൺസ്റ്റന്റ് ലോഡ് സപ്ലൈ ചെയ്യുന്നു അങ്ങനെയാണ് വാട്ട് ഈസ് ദ സേവിംഗ് ഇൻ കോപ്പർ ഇഫ് ദ വോൾട്ടേജ് ഡബിൾ ആവണമെങ്കിൽ വിത്ത് പവർ ട്രാൻസ്മിറ്റഡ് റിമൈനിങ് ദ സെയിം ആണെങ്കിൽ എത്ര ആയിരിക്കും വരുന്നത് 25% ആണോ 50 ആണോ 75 ആണോ 25% ഇൻക്രീസ്ഡ് ആണോ ഇറ്റ് ഇസ് ഓപ്ഷൻ ബി 50% ആണ് അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ The percentage ratio of the copper for 3-wire DC system to 2-wire DC distribution system for same cross-sectional area of neutral wire as outer wire is. എത്രയാണ് percentage ratio of copper ഉണ്ടത് 40.5 ആണോ 40.6 ആണോ 31.25 ആണോ 37.5 ആണോ ഇറ്റ് ഈസ് ഓപ്ഷൻ സി ആണ് 31.25 ആണ് അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇൻ റേഡിയൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിലെ ഡിസ്ട്രിബ്യൂട്ടർ ഈസ് ഫ്രം ബോത്ത് എൻഡ് ആണോ ഫ്രം ദി സെൻറ്റർ ആണോ ഫ്രം വൺ എൻഡ് ആണോ അറ്റ് ഡിഫറെൻറ്റ് പോയിന്റ് ആണോ ഇറ്റ് ഈസ് ഓപ്ഷൻ സി ആണ് ഫ്രം വൺ എൻഡ് അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ ദ ഇന്റർണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ ഡി സി ജനറേറ്റർ ഈസ് പ്ലോട്ടഡ് ബിറ്റ്വീൻ ദ ഇന്റർണൽ ക്യാരക്ടറിസ്റ്റിക്സ് ഏതൊക്കെയായിരിക്കും ആർമേച്ചർ കറണ്ട് വേഴ്സസ് വോൾട്ടേജ് ജനറേറ്റഡ് ആഫ്റ്റർ ആർമേച്ചർ റിയാക്ഷൻ ആയിരിക്കും നമ്മുടെ ഇന്റർണൽ ക്യാരക്ടറിസ്റ്റിക്സ് അടുത്ത ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ഇൻ ഡി സി മെഷീൻ ഫീൽഡ് ഫ്ലക്സ് ആക്സിസ് ആൻഡ് ആർമേച്ചർ MMF ആക്സിസ് ആർ റെസ്പെക്റ്റീവ്ലി എലോങ്ങ് ഏതായിരിക്കും എലോങ്ങ് ഡി സി മെഷീൻസിൽ ഇറ്റ് ഈസ് ഓപ്ഷൻ ബി ആണ് ഡയറക്റ്റ് ആക്സിസ് ആൻഡ് ഇന്റർപോളാർ ആക്സിസ് ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ എ ഡി സി മെഷീൻ ഫോർ ദ സെയിം നമ്പർ ഓഫ് സ്ലോഡ്സ് ആൻഡ് സെയിം കറണ്ട് ഇൻ ദ ആർമേച്ചർ കണ്ടക്ടർ ചെറുത് ഫോളോയിങ് വിൽ ഇൻഡ്യൂസ് ഹയർ EMF ഹയർ EMF കൊടുക്കുന്ന ഏതാണ് ലാപ്പ് വൈൻഡിംഗ് ആണോ വേവ് ആണോ കോമ്പൻസേറ്റിംഗ് ആണോ പോൾ വൈൻഡിംഗ് ആണോ ഇറ്റ് ഈസ് ഓപ്ഷൻ ബി വേവ് വൈൻഡിംഗ് ആണ് ഡാഷ് ഈസ് പ്രിഫേർഡ് ഫോർ സിന്തറ്റിക് ഫൈബർ മിൽസ് സിന്തറ്റിക് ഫൈബർ മിൽസിൽ ഉപയോഗിക്കുന്ന ഇതാണ് റിലക്റ്റൻസ് മോട്ടർ ആണ്
വാട്ട് ലിയാനോട്ട് കൺട്രോൾ ഡി സി ഡ്രൈവ്സ് ആർ ജനറലി യൂസ്ഡ് ഫോർ ഡാഷ് എക്സ്കവേറ്റേഴ്സ്. ഇതിലായിരിക്കും വാട്ട് ലിയാനോട്ട് കൺട്രോൾ ഡി സി ഡ്രൈവ്സ് യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ഡ്യൂട്ടി ആണോ മീഡിയം ആണോ ഹെവി ഡ്യൂട്ടി? ഹെവി ഡ്യൂട്ടി എക്സ്കവേറ്റേഴ്സിലാണ്. അടുത്ത 13-ാമത്തെ ക്വസ്റ്റ്യൻ, ദ ഹൗസ് ഹോൾഡ് എനർജി മീറ്റർ ഈസ് ഇൻഡിക്കേറ്റിംഗ് ആണോ റെക്കോർഡിംഗ് ആണോ ഇൻ്റഗ്രേറ്റിംഗ് ആണോ? ഹൗസ് ഹോൾഡ് എനർജി മീറ്റർ ഈസ് ഇൻ്റഗ്രേറ്റിംഗ് ഇൻസ്ട്രുമെൻറ്റ്. ഓക്കെ, അടുത്ത വിച്ച് ഓഫ് ദി ഫോളോയിങ് ഡിവൈസസ് ഷുഡ് ബി യൂസ്ഡ് ആസ് എ സ്വിച്ച് ഇൻ എ ലോ പവർ സ്വിച്ച് മോഡ് പവർ സപ്ലൈ? എസ് എം പി എസിൽ ഏത് ഡിവൈസാണ് സ്വിച്ചായിട്ട് യൂസ് ചെയ്യുന്നത്? ജി ടി ആണോ, മോസ്ഫെറ്റ് ആണോ, ട്രയാക്ക് ആണോ, തൈറിസ്റ്റർ ആണോ? ഏതാണ് ഇറ്റ്? ഓപ്ഷൻ ബി, മോസ്ഫെറ്റ്. 15-ാമത്തെ ക്വസ്റ്റ്യൻ, 1 ലൂമൻ പെർ സ്ക്വയർ മീറ്റർ ഈസ് സെയിം ആസ്? ഇറ്റ് സെയിം ആസ് 1 ലക്സ്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, ദ പർപ്പസ് ഓഫ് എർത്തിങ് ഇലക്ട്രിക്കൽ അപ്ലയൻസസ് ഈസ്? എന്തായിരിക്കും? ടു പ്രൊവൈഡ് സേഫ്റ്റി അഗെയിൻസ്റ്റ് ഷോക്ക്. നോർമലി ദ ഹ്യൂമൻ ബോഡി റെസിസ്റ്റൻസ് ഇൻ ദ ടോട്ടലി വെറ്റ് ആൻഡ് ദ ഡ്രൈ കണ്ടീഷൻ ഈസ് റെസ്പെക്റ്റീവ്ലി എത്രയായിരിക്കും? ഇറ്റ് ഇസ് 1 കിലോ ഓം ആൻഡ് 1 മെഗാ ഓം ആണ്. ദ പവർ സ്റ്റേഷൻ പ്ലാന്റ് ലോഡ് ഫാക്ടറി ഈസ് ഡിഫൈൻഡ് ആസ് ദി റേഷ്യോ ഓഫ്? പവർ സ്റ്റേഷനിലെ പ്ലാന്റ് ലോഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെയൊക്കെ റേഷ്യോ ആണ്? ഇറ്റ് ഇസ് ആവറേജ് ലോഡ് ടു പീക്ക് ലോഡ് ആണ്, ആവറേജ് ലോഡ് ടു പീക്ക് ലോഡ്. അടുത്ത 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ ലോഡ് ഡ്യൂറേഷൻ കർവ് ഫോർ ആൻ ഇൻറ്റഗ്രേറ്റഡ് പവർ സിസ്റ്റം, ദ അപ്പർ മോസ്റ്റ് ക്രസ്റ്റ് റെപ്രസെൻറ്റ്സ് ദി എനർജി കോൺട്രിബ്യൂട്ടഡ് ബൈ വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ്? ഏതാണ്? ബേസ് പവർ ആണോ, മേജർ തെർമൽ സ്റ്റേഷൻ ആണോ, പീക്ക് ഹൈഡ്രോ ഓർ ഗ്യാസ് ടർബൈൻ സ്റ്റേഷൻ ആണോ, നോൺ കൺവെൻഷണൽ പവർ സ്റ്റേഷൻസ് ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ ഡി ആണ്, നോൺ കൺവെൻഷണൽ പവർ സ്റ്റേഷൻസ്. അടുത്ത 20-ാമത്തെ ക്വസ്റ്റ്യൻ, വിച്ച് ടൈപ്പ് ഓഫ് ന്യൂട്രൽ ഗ്രൗണ്ടിംഗ് മെത്തേഡ് ഹാസ് ഹൈ ട്രാൻഷ്യൻറ്റ് വോൾട്ടേജ് അപ്പിയർ അണ്ടർ ഫോൾട്ട് കണ്ടീഷൻസ്? ഏത് ടൈപ്പ് ഓഫ് ന്യൂട്രൽ ഗ്രൗണ്ടിങ്ങിലാണ് ഹൈ ട്രാൻഷ്യൻറ്റ് വോൾട്ടേജസ് ഫോൾട്ട് കണ്ടീഷനിൽ ഒക്കെ അറിയുന്നത്? ഏതാണ്? ഇറ്റ് ഇസ് ഓപ്ഷൻ സി, റിയാക്റ്റൻസ് ഗ്രൗണ്ടിംഗ് ആണ്. അടുത്ത 21-ാമത്തെ ക്വസ്റ്റ്യൻ, ഫോർ ദ സെയിം പവർ ഔട്ട്പുട്ട് ഓപ്പറേറ്റിംഗ് ചാർജസ് ആർ മിനിമം ഇൻ എ? ഏതിലായിരിക്കും മിനിമം? ഗ്യാസ് ടർബൈൻ ആണോ, ഹൈഡ്രോ ആണോ, തെർമൽ ആണോ, ന്യൂക്ലിയർ ആണോ? ഇറ്റ് ഇസ് ഓപ്ഷൻ ബി, ഹൈഡ്രോ. ഫ്രാൻസിസ് ആൻഡ് കപ്ലൻ ടർബൈൻ ഫോൾ അഡ് ദി കാറ്റഗറി ഓഫ്? ഏതിലാണ് വരുന്നത്? ഇറ്റ് ഇസ് റിയാക്ഷൻ ടർബൈൻ ആണ് അല്ലേ. അടുത്ത, ദ ആനുവൽ ഡിപ്രസിഷൻ ഓഫ് ഹൈഡ്രോ പവർ പ്ലാന്റ് ഈസ് എബൌട്ട്? ദ ആനുവൽ ഡിപ്രസിഷൻ ഓഫ് ഹൈഡ്രോ പവർ പ്ലാന്റ് ഈസ് എബൌട്ട് 0.5 to 1.5% ആണ്. 0.5 to 1.5% കപ്ലൻ ടർബൈൻ, കപ്ലൻ ടർബൈൻ എന്ന് പറഞ്ഞാൽ ലോ ഹെഡ് ആക്സിയൽ ഫ്ലോ ടർബൈൻ ആണ്, ലോ ഹെഡ് ആക്സിയൽ ഫ്ലോ ടർബൈൻ. അടുത്ത, ലോ ഹെഡ് പ്ലാന്റ്സ് ജനറലി യൂസ്, ലോ ഹെഡ് പ്ലാന്റ്സ് നമ്മൾ ഏത് ടർബൈൻ ആണ് യൂസ് ചെയ്യുന്നത്? ഇറ്റ് ഇസ് കപ്ലൻ ടർബൈൻ ആണ് ലോ ഹെഡ് പ്ലാന്റ്സിൽ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 25 questions. അപ്പോൾ നമ്മുടെ ഇലക്ട്രിക്കൽ ക്വസ്റ്റ്യൻ ബാങ്ക് സീരീസ് എല്ലാവരും കാണുക. നമ്മളിപ്പോൾ 51 എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ 50 വരെയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സീരീസ് എല്ലാവരും കാണുക. ഇറ്റ്സ് വെരി ഇമ്പോർട്ടൻറ്റ്, നമ്മുടെ എല്ലാ എക്സാംസിനും വളരെ യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ക്ലാസ്സിൽ എല്ലാവരും വരാൻ നോക്കുക. ലൈവ് ക്ലാസ്സിൽ ലൈവായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. നിങ്ങൾക്ക് തിയറി എല്ലാം പഠിച്ച് നിങ്ങൾക്ക് എക്സാം പോലെ നിങ്ങൾക്ക് എഴുതി നോക്കാം. ഓക്കെ, ഇതും വളരെ യൂസ്ഫുൾ ആണ്. മാക്സിമം എല്ലാവരും വരാൻ നോക്കുക. ഓക്കെ, താങ്ക് യു.